ഹലോ, വെൽക്കം ബാക്ക്. ഇന്നൊരു പക്കോടയാണ് ഉണ്ടാക്കുന്നത്. അധികം ആരും ചെയ്യാത്തൊരു ഐറ്റം വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. മൾബറി ചെടിയുടെ ഇല വെച്ചിട്ട് ഒരു 15 ഇല ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി വെള്ളം ഒക്കെ നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാറ്റർ റെഡിയാക്കാം. 1/2 കപ്പ് മൈദ, 1/4 കപ്പ് അരിപ്പൊടി, ഇതൊക്കെ ഒരു പാത്രത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് വെള്ളം ചേർത്ത് നല്ല ഒരു പേസ്റ്റ് പരുവത്തിലാക്കണം. അപ്പോൾ വെള്ളം കുറച്ച് മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ വെള്ളം ചിലപ്പോൾ കൂടിപ്പോവും. ഇപ്പം എല്ലാം കൂടി ഏകദേശം ഒരു 1/4 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഈ കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. എരിവ് വേണമെന്നുള്ളവർക്ക് കൂടുതലിടാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ബാറ്റർ റെഡിയാണ്. ഇനി നമുക്ക് നമ്മുടെ മൾബറി ചെടിയുടെ ഇലകൾ ഓരോന്നായിട്ട് ഈ ബാറ്ററിൽ മുക്കിയെടുക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരു പാൻ സ്റ്റൗവിൽ വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഈ ഇലകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഏകദേശം 1 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു ചെറിയ ഗോൾഡൻ കളർ വരുന്ന വരെ നമുക്കിത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ ചെറിയൊരു ഗോൾഡൻ ബ്രൗണിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്ട്രെയിനറിലേക്ക് മാറ്റാം. അപ്പോൾ ഇതിൽ എക്സസ് ആയിട്ടുള്ള ഓയിൽ വല്ലതുണ്ടെങ്കിൽ അത് പൊക്കോളും. ഇനി അടുത്ത ഇലകളും ഇതുപോലെ തന്നെ ചെയ്യാം. ഇത് ചെയ്യുമ്പോൾ ഫ്ലെയിം എപ്പോഴും മീഡിയം ലെവലിലായിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇതും ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി ഇതും കൂടി നമുക്ക് സ്ട്രെയിനറിലേക്ക് മാറ്റാം. ഇത് എത്ര ക്രിസ്പിയാന്നുള്ളത് ഈ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ കഴിക്കല്ലേ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. താങ്ക്സ് ഫോർ വാച്ചിങ്.